ലഹരി അതേ സംബന്ധിച്ച ഒരു വിഷയമായതുകൊണ്ട് അതിന് വേണ്ടി എഴുതിയതാണ്. കവിതയുടെ പേര് രാസലഹരി. നോക്കൂ അങ്ങോട്ടു നോക്കൂ കവികളെ, അവിടെ എന്താണിന്നൊരാൾക്കൂട്ടം. നോക്കൂ അങ്ങോട്ടു നോക്കൂ കവികളെ, അവിടെ എന്താണിന്നൊരാൾക്കൂട്ടം. ആവേശമോടെയുള്ള ആർപ്പുവിളി കേൾക്കുന്നു, പോയി നോക്കാം നമുക്കങ്ങോട്ട്. മുട്ടൻ തെറിപ്പാട്ടു പാടുന്നു ആടുന്നു മൂവന്തി നേരത്തി ആൾക്കൂട്ടം. കുഴയുന്ന നാവുകൾ ഇടറുന്ന കാലുകൾ ആകാശം ചുറ്റുന്ന കൺകളുമായി ആ നൃത്തമാടുന്നു ആൾക്കൂട്ടം. സൂക്ഷിച്ചു നോക്കൂ യുവതയല്ലേ അത്, ബാലകരായോരും കൂടെയില്ലേ. പുസ്തകം പേറേണ്ട കൈകളിൽ കത്തിയും കട്ടപ്പാരയും കാണുന്നില്ലേ. ചോരയില്ലേ അതിൽ മാംസമില്ലേ, കണ്ണുനീരുപ്പും പുരണ്ടതില്ലേ. ചോരയില്ലേ അതിൽ മാംസമില്ലേ, കണ്ണുനീരുപ്പും പുരണ്ടതില്ലേ. നിർലോഭമായി ദുർവൃത്തരാൽ എത്തുന്ന നവരാസലഹരികൾ എത്രയെത്ര. അത് നുണഞ്ഞരുമ കൗമാരങ്ങൾ കലികൊള്ളും അതിഘോര രൂപമീ നർത്തനങ്ങൾ. അറിഞ്ഞും അറിയാതെയൊക്കെയും പൈതങ്ങൾ ആസുര ലഹരിക്കടിപ്പെടുമ്പോൾ നൊസ്സു പിടിക്കയാണവരുടെ സിരകളിൽ പൈശാചികത്വമാണവരിലേറെ. സ്വത്വം നശിച്ച സത്തുക്കളായിടുമ്പോൾ നേർപ്പങ്ങളും പെറ്റമ്മയും അവർക്കപ്പോൾ ഇണയണയ്ക്കാനുള്ള പെണ്ണു മാത്രം. രക്തബന്ധം അവർക്കെന്തു ബന്ധം, അവർ ആത്മാവ് ചോർന്ന ജഡങ്ങളല്ലേ. രക്തബന്ധം അവർക്കെന്തു ബന്ധം, അവരാത്മാവ് ചോർന്ന ജഡങ്ങളല്ലേ. ബിരുദവും ബിരുദാനന്തര ബിരുദവും നേടിയോർ പോലും ഇന്നവരിലില്ലേ. ചിറകറ്റ സ്വപ്നങ്ങളാണിവർക്കേറെയും, ഇരതേടുവാനോ ഇടങ്ങളില്ല. ദേശാന്തരങ്ങളിൽ മോഹം കൊരുത്തവർ ജന്മദേശം വിട്ടകന്നു പോകെ. ഋണഭാരം അതിരുവിട്ടനുദിനം ഞെരിയുന്ന ഇന്നാട്ടിൻ വർണ്ണമേലാപ്പു കാട്ടി. എല്ലാമുണ്ടിവിടെന്ന വീൺവാക്ക് ചൊല്ലുകി വഞ്ചിക്കയാണോരോ എല്ലാം ഇവിടുണ്ടെന്ന വീൺവാക്ക് ചൊല്ലുകി താരുണ്യക്കനവുകൾക്കു മധുരമേറ്റി. വഞ്ചിക്കയാണോരോ പഞ്ചവർഷത്തിലും വോട്ടുനേട്ടത്താൽ ഇരിപ്പുറച്ചോർ. ചിറകും നൊടിഞ്ഞെന്ന ദേഹം തളർന്നാൽ വന്നൊന്നിരിക്കുവാൻ ചില്ലയില്ല. മരമൊക്കെ ഇല കൊടിഞ്ഞിവിടുന്ന് തണലായ തണൽ പോയി വെയിലു മാത്രം. മരമൊക്കെ ഇല കൊഴിഞ്ഞിവിടുന്ന് തണലായ തണൽ പോയി വെയിലു മാത്രം. ഒരു മുള്ളു പോലും കാലിൽ തറയ്ക്കല്ലേ, ഒരു ഉറുമ്പ് പോലും മെയ്യിൽ കടിക്കല്ലേ എന്നോർത്ത് പോറ്റി വളർത്തിയ മക്കൾ കത്തിയാൽ കുത്തേറ്റു തെരുവിൽ മലർന്നും ഇരുചക്ര ശകടത്തിലേറി തകർന്നും പ്രാണൻ വെടിഞ്ഞും പാതി മരിച്ചും പകയോടെ കലികൊണ്ട് ഹൃദയം ദ്രവിച്ചും കനിവറ്റ കരൾക്കൂമ്പ് ശിലയായുറച്ചും അതിക്രൂരമായി ചെയ്യും അപരാധമെല്ലാം പകർന്നും പടർന്നും പന പോൽ വളർന്നും ഇന്നീ നാടൊരു നരകമായി തീർന്നു. പകർന്നും പടർന്നും പന പോൽ വളർന്നും ഇന്നീ നാടൊരു നരകമായി തീർന്നു. അധികമാം വികൃതികൾക്കു വിലങ്ങിട്ടു നിർത്താൻ ഗുരുക്കന്മാർ ചെറുചൂരൽ മൂളിക്ക വേണോ. പിതൃത്വം ഒരുത്തിരി കാർക്കശ്യരൂപം കൈക്കൊണ്ടു കരുണ ഒളിപ്പിച്ചിടേണോ. ലഹരി വർദ്ധിച്ചവർ നല്ല പിതാക്കളായി മാതൃകയായിട്ട് വർത്തിക്ക വേണോ. അതിലാളനം കൊണ്ടു മക്കൾ വഴിതെറ്റിയാൽ അത് മറച്ചമ്മമാർ സ്നേഹിക്ക വേണോ. ശരിയേത് തെറ്റേത് ചോദ്യങ്ങളുണ്ട്, ശരിയുത്തരം മാത്രമേ വിടുന്നു നേടാൻ. എങ്കിലും കരുതലോടുണർവായി നമ്മൾ പൊരുതണം. ലഹരി തൊടില്ലെന്നുറയ്ക്കണം. ലഹരിയെ തുരത്തുവാൻ കവിത കുറിക്കണം. പാടിയും കഥകൾ പറഞ്ഞും ചിരിക്കണം. മൂകത വെടിഞ്ഞുകൊണ്ട് ആനന്ദമോടെ ഈ നാടിൻ്റെ ദുർഗതിക്കന്ത്യം കുറിക്കണം. ഏവരും കൈകോർത്തു നിന്നുകൊണ്ടി ഓണനാടിനെ ശാന്തി മന്ത്രത്താൽ ഉയർത്തണം.
കവികളാം ഞങ്ങളും കൂടെയുണ്ട്, ഇനി കവിത പാടിക്കൊണ്ടു കൂട്ടിനുണ്ട്. കവികളാം ഞങ്ങളും കൂടെയുണ്ട്, ഇനി കവിത പാടിക്കൊണ്ടു കൂട്ടിനുണ്ട്. താങ്ക് യു. ആ വിഷയവുമായി ബന്ധപ്പെട്ടൊരു കവിത എഴുതുന്നത് മറാഠി പറഞ്ഞപ്പോഴാണ് ഇങ്ങനൊരു കവിത. ഒരു 4 ദിവസം മുമ്പാണ് ഞാൻ അതിനെക്കുറിച്ച് അറിയുന്നത്. അപ്പോൾ ലഹരി, നമുക്ക് ആവശ്യമായ ചില ലഹരിയെക്കുറിച്ച്, എഴുത്തുകാരന് ആവശ്യമായ ലഹരിയെക്കുറിച്ചാണ് എഴുതിയത്. 2 വിധത്തിലും ഇപ്പോൾ പറഞ്ഞ ശൈലൻ മാഷൊക്കെ പറഞ്ഞതുപോലെ ഗദ്യരൂപത്തിലും പദ്യരൂപത്തിലും എഴുതാറുണ്ട്. പദ്യരൂപത്തിൽ എഴുതാൻ കഴിയുമെങ്കിൽ അതുകൂടെ എഴുതാലോ. അപ്പം ആ രൂപത്തിൽ എഴുതിയ ഒരു കവിതയാണ്. എഴുത്തുകാരോട്, ഈ കൂട്ടത്തിലുള്ള ഞാനടക്കമുള്ള എല്ലാ എഴുത്തുകാരോടും കൂടി സംവദിക്കാനുള്ള ഒരു കാര്യമാണ്. എഴുത്തുകാരാ, നിന്റെ ലഹരി തുടരുന്നു ഉള്ളിലെ ആധി മണ്ണിന്റെ ചിരി കാണുമിനി എത്ര പുലരി. പിടയുന്നൊരീ മാതൃഭൂമി ഇന്നു വെറും പുകയുന്ന രാഷ്ട്രീയ കളരി. തുടരുന്നു ഉള്ളിലെ ആധി മണ്ണിന്റെ ചിരി കാണുമിനി എത്ര പുലരി. പിടയുന്നൊരീ മാതൃഭൂമി ഇന്നു വെറും പുകയുന്ന രാഷ്ട്രീയ കളരി. പകയും വെറുപ്പും വികാരങ്ങളും തീണ്ടി പടരുന്ന ക്യാൻസറിൻ ധമനി. പതിയെ മുറിച്ചു ചികിത്സ നൽകാനുള്ളതാവട്ടെ ഇനി നിന്റെ ലഹരി. ചികയുന്നു അവർ നിന്റെ മതവും കുടുംബവും ദേശസ്നേഹത്തിൻ്റെ പേരും. ചിറകെത്തി നിർത്തി ഒളിക്കുവാൻ പറയുന്നു മിഴി കൊണ്ട് നീ കണ്ട നേരും. വായടപ്പിച്ചും ഭയം നിറച്ചും രാജ്യദ്രോഹത്തിൻ ചാപ്പ പറ്റിച്ചും വാദിച്ചു തോൽപ്പിച്ചു കല്ലെറിയാൻ കുറെ വ്യാജ പ്രൊഫൈലുകൾ വെച്ചും. എഴുതൂ പ്രിയപ്പെട്ട കവികളെ, പേനകൾ വാൾത്തലപ്പാണെന്ന ബോധം. കരുതൂ പിറന്നൊരീ നാടിന്റെ മരണം നിൻ മൗനത്തിൻ പ്രജ്ഞാപരാധം. ഞാനെന്ന ലഹരി, രാഷ്ട്രീയ ലഹരി, മതവർഗബോധത്തിൻ ലഹരി. അമിതമായാലേതും സിരകളിൽ കേറുന്നു അപരബോധത്തിൻ്റെ ലഹരി. വചനങ്ങളിൽ ബാഹ്യചലനങ്ങളിൽ തേൻ പുരട്ടിയിട്ടോതുന്നു വേദം. വനജീവി പോലെ കടിച്ചു കീറാൻ സ്വന്തം അണികൾക്ക് മൗനാനുവാദം. അധികാരലഹരി ബാധിച്ച സാംസ്കാരിക കുരുടന്മാർ വാഴുമീ കാലം. തുടരുന്നു ഉള്ളിലെ ആദി മണ്ണിന്റെ ചിരി കാണുമിനി എത്ര പുലരി. വെടിയുക നീ നിന്റെ മൗനം സഹോദരാ. വെടിയുക നീ നിന്റെ മൗനം സഹോദരാ, കേവലം വാക്യത്തിലുപരി. വെളിവുള്ള രാജ്യം തിരിച്ചെടുക്കുന്നതിലാവട്ടെ ഇനി നിന്റെ ലഹരി. വെളിവുള്ള രാജ്യം തിരിച്ചെടുക്കുന്നതിലാവട്ടെ ഇനി നിന്റെ ലഹരി. നമസ്കാരം, എൻ്റെ പേര് ഷഹനാസ് ബാനു. കവിത കുറച്ച് ലോങ് ആണ്. ഞാൻ ജസ്റ്റ് നമ്മുടെ ഗ്രൂപ്പിലൊന്ന് ഷെയർ ആക്കിയിട്ടുണ്ട്. നേരത്തേതും ആണെങ്കിൽ അത് നോക്കിയിട്ട് വെക്കാം. മനുഷ്യോഫോബിയ. ഇന്നലെ രാത്രി ഏറെ വൈകി അവളെ എനിക്കയച്ച ആത്മഹത്യാ കുറിപ്പ് ഞാൻ ചുടലക്കാട്ടിൽ വസിക്കുന്ന കോരന് മറിച്ചു വിട്ടു. എനിക്ക് പകരം അവൻ പ്രണയിക്കട്ടെ. ഒന്നും ഉണ്ടായിട്ടല്ല. മതവെറിയുടെ വിരലുകൾ പതിഞ്ഞ മണ്ണിൽ ഞാനിപ്പോഴും ഇങ്ങനെ തന്നെ അടയിരിക്കുകയാണ്. യുഗാഗമങ്ങൾ അപ്പുറം ജീവിക്കാതെ മരിച്ചുപോയ മാനവികതയുടെ ഫോസിലുകൾ തേടി അങ്ങനെ. ഈ കടത്തിണ്ടയിൽ ഇഴഞ്ഞു ജീവിക്കുന്ന ഞാൻ എന്ന എന്നെ കട്ടതിൻ്റെയോ തൊട്ടതിൻ്റെയോ പട്ടി കടിച്ചതിൻ്റെയോ പേരിൽ ആരും തന്നെ പടിയിറക്കേണ്ടതില്ല. കഴിഞ്ഞുപോയ കാലത്തിൻ്റെ കിനാക്കളെയാണ് ഞാനിവിടെ ഇരന്നു വാങ്ങുന്നതും ശേഷം അരച്ചു വിഴുങ്ങുന്നതും.
ഇനി ഭാഗം 1. കം തകം പാതകം കൊലപാതകം. ഇത് തലക്കെട്ടല്ല, തലയറുത്ത് കൊന്നവയാണ്. തന്തയെ കൊന്ന് മകൻ തള്ളയെ ഭോഗിക്കുന്നു. മകളെ കടിച്ചു പറിച്ചവനെ തന്ത ക്ഷമിക്കണം, അച്ഛൻ വെട്ടിനുറുക്കുന്നു. കാമുകനെ പ്രണയത്തിൽ നീന്തി തുടിക്കാൻ ആദ്യം ഒരു ജ്യൂസ് പോരട്ടെ. കാമത്തിൽ മയങ്ങിക്കിടക്കാൻ 1 ഔൺസ് കഷായം കുടിക്കുന്നേ. ട്രെയിനിൽ പോകുന്ന തൊപ്പി വെച്ചവനോട് ഉച്ചക്ക് എന്താ കഴിച്ചേ? ഇറച്ചി തീർന്നു. വെട്ടൊന്ന്, തുണ്ടം 2, 3, 4. അരങ്ങു തീർക്കുന്നത് വേദി 1 ചെന്താമര. ഭാഗം 2. സഖാവ് കൊല്ല പരീക്ഷയിൽ തോൽക്കുന്നു. ജയിലിൽ നിന്നും വരും വഴി സുമതി വളവിൽ ഒരു വെള്ളസായി. അല്പം സംസാരിച്ചിരിക്കാം. അവൾ തുടങ്ങി. ഇനി എന്നെ ആരും പിച്ചി ചീന്തില്ല, കെട്ടിത്തൂക്കില്ല, ആസിഡൊഴിക്കില്ല. ഞാൻ സുഗന്ധം പരത്തി ഈ പാലമരത്തിന് ചുറ്റും. പറഞ്ഞു തീർന്നില്ല, അവളെ ആരോ ആണയിൽ തളച്ചു. ഭാഗം 3. സോഷ്യലിസ്റ്റ് മാനിഫെസ്റ്റോ. ഞാൻ ചിലത് പറയട്ടെ. ഉടുതുണിയില്ലാതെ നടന്നാലും ഇനി ഒരിക്കലും ഞാൻ കാവ്യം നിരാകരിക്കുകയില്ല. അന്യപുരുഷന് മുന്നിൽ മുഖം മറക്കാൻ എൻ്റെ സ്വന്തമോ അല്ലാത്തതോ ആയ സ്ത്രീകളെ കൽപ്പിക്കുകയില്ല. കിണറ്റിൽ വെള്ളം നിറഞ്ഞു കഴിഞ്ഞാലും ഉരുൾ പൊട്ടിയാലല്ലാതെ ദാഹം അകറ്റില്ല. സർക്കാർ ഓഫീസിൽ പ്രൊമോഷൻ കിട്ടിയാലും ബസ് സ്റ്റാൻഡിലെ കക്കൂസിലല്ലാതെ കുളിക്കുകയില്ല. മീശയും താടിയും അടിച്ചവൻ്റെ മുന്നും പിന്നും പൊങ്ങി കണ്ടാലും രണ്ടും കെട്ടവനെന്ന് വിളിക്കുകയില്ല. പട്ടിണി കിടന്ന് വിശന്നു വലഞ്ഞാലും മുസല്ല വിരിച്ച് കുങ്കുമം ചാർത്തി കുരിശ് വരച്ചിട്ടല്ലാതെ തെരുവുപട്ടി മാംസം കഴിക്കില്ല. ഓസോൺ പാളി വിണ്ടുകീറി ഇടിഞ്ഞു പൊളിഞ്ഞാലും സമാധിയാവുകയല്ലാതെ ഞാൻ മരിക്കുകയില്ല. ഭാഗം 4. ഇനി ഞാൻ ഊമയാണ്, ശബ്ദതയിൽ ഞാൻ നിശബ്ദിക്കട്ടെ. എഴുത്തുകൾ, കവിത എന്ന് പറയേണ്ട കാര്യമില്ല. അപ്പോൾ 2 എഴുത്തുകൾ വായിക്കാനുള്ള ശ്രമമാണ്. ചെറിയ 2 എഴുത്തുകൾ. ഒന്ന്, ഭൗ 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 ഭൗ. ഘനഗാംഭീര്യമുള്ള കുര. ഒരെല്ലിൻ കഷ്ണം എറിഞ്ഞു കൊടുത്തു. ഭൗ ഭൗ. കുരയുടെ സാന്ദ്രത ഒരിത്തിരി കുറഞ്ഞു. ഒരു തുണ്ട് ഇറച്ചി തന്നെ എറിഞ്ഞു കൊടുത്തു. വൗ വൗ. പ്രതിസ്വരം ഒരിത്തിരി നേർത്തു. ഒരിലയിൽ ഒരു തുണ്ട് മാർദ്ധവമേറിയ ഇടയിട്ടു നീട്ടി. വൗ വൗ. കുര നേർപ്പിച്ചു നേർപ്പിച്ചു. അത് കാലിലെ ഷൂ നക്കി. വൗ. കീഴടങ്ങി കീഴടങ്ങി. വാലാട്ടി നാവു നീട്ടി മുഖം മണ്ണിൽ ചേർത്തു വച്ചു. അത് അനുസരണയുള്ള ആട്ടിൻകുട്ടിയായി. ഇനി എപ്പോൾ വേണമെങ്കിലും കഴുത്തറക്കാം. MDMA. സിരകളിൽ ഉന്മാദത്തിൻ്റെ വെള്ളിടികൾ, ശിരസിൽ ഊക്കൻ ചിന്തകളുടെ ഉരുൾപൊട്ടൽ, കണ്ണുകളിൽ പകയുടെ കൊടിയേറ്റം, കരളിൽ സുനാമിത്തിരകളുടെ ആന്തോളനം, ചോരയിൽ കുളമ്പിട്ടടിക്കുന്ന കുതിരകൾ, ചേതനയിൽ ഒഴുകുന്നു മേഘക്കെട്ടുകൾ. ഭൂമിയുടെ സ്പന്ദനം ഇത്തിരി പോന്നൊരാ ഹൃദയത്തിലാണ്. അവനിപ്പോൾ MDMA വിരുദ്ധധാരിയാണ്. അവനിപ്പോൾ MDMA വിരുദ്ധധാരിയാണ്. ഒരു ചുറ്റിക ധാടനം കൊണ്ട് പെറ്റമ്മയ്ക്ക് കൂലി, കത്തിവര കൊണ്ട് പെങ്ങൾക്ക് മോചനം, ഒരു ഇരുമ്പ് വടി കൊണ്ട് പ്രണയഭാചനത്തിനുമ്മ, ഒറ്റച്ചവീട്ടിന് തന്ത വൈബിന് ചരമഗീതം. ഒരു ചുറ്റിക താടനം കൊണ്ട് പെറ്റമ്മയ്ക്ക് കൂലി, കത്തിവര കൊണ്ട് പെങ്ങൾക്ക് മോചനം, ഒരു ഇരുമ്പ് വടി കൊണ്ട് പ്രണയഭാചനത്തിനുമ്മ, ഒറ്റച്ചവീട്ടിന് തന്ത വൈബിന് ചരമഗീതം. അവനിപ്പോൾ MDMA വിരുദ്ധകാരിയാണ്. 3 ചുവടുകൾ കൊണ്ട് അവനി അളന്നു തീർത്തു ഉന്മയുടെ മൂർധാവിൽ ചവിട്ടി നിൽക്കുന്നു. 3 ചുവടുകൾ കൊണ്ട് അവനി അളന്നു തീർത്തു ഉന്മയുടെ മൂർധാവിൽ ചവിട്ടി നിൽക്കുന്നു. നന്ദി. മാസ്മരികത തേടി ജീവിതം കാർന്നു തിന്നുന്ന മാരക വിഷവിത്താണ് ലഹരി. ലഹരി തൻ മാസ്മര ലഹരിയെ തേടാതിരിക്കാൻ ഭൂമി തൻ മക്കൾ ഒറ്റക്കെട്ടായി പൊരുതിയിടുക. ജീവനും ജീവിതവും നശിപ്പിക്കും വിപത്തിനെ അകറ്റാൻ ഭ്രാന്തമായ ചിന്തയിലമർന്ന ബാല്യകൗമാരങ്ങൾ പിറക്കാതിരിക്കട്ടെ. നല്ല നാളെ വരവേൽക്കുവാനായി വിഷം ചീറ്റുന്ന ലഹരിയിൽ പൊലിയാതിരിക്കാൻ ജാഗരൂകരായി പൊരുതിയിടുക നാം.
ഇനിയും വൈകിക്കൂടാ, നമ്മൾ ഇനിയും വൈകിക്കൂടാ. ഒന്നായി പൊരുതി വിജയം വരിക്കാൻ. ചൊല്ലട്ടെ. ഇത് ലഹരിക്ക് അടിമപ്പെട്ടു പോയിട്ടുള്ള എൻ്റെ വിദൂരം ആയിട്ടുള്ള ഏതൊക്കെയോ സഹോദരന്മാരോടുള്ള ഒരു സാന്ത്വനമാണ്. വിമുക്ത ഗീതം. നിൽക്കുക കൂട്ടുകാരാ, നിന്നെ കുരുക്കും വഴികളെ കണ്ടറിഞ്ഞിടുക. നിൽക്കുക കൂട്ടുകാരാ, നിന്നെ കുരുക്കും വഴികളെ കണ്ടറിഞ്ഞിടുക. വിങ്ങും മനസ്സിൻ്റെ വിഷലിപ്ത ലോകത്തിൽ നിന്നു നീ മോചനം നേടിയിടുക. നരകം വിതറുന്ന കാളിന്തിയിൽ നിന്നും കയറുക കൂട്ടുകാരാ, സൂര്യനായി ഉയരുക കൂട്ടുകാരാ. ഒരു പിടിച്ചോപ്പ് തീയാലിരിക്കുമ്പോൾ ഒരു ചിത നീ സ്വയം തീർത്തിടുന്നു. ഓരോ തരി വിഷം നാവിലുറയുമ്പോൾ ജീവിത താളം പിഴച്ചിടുന്നു. പുതിയൊരു പുലരിക്കായി ഒന്നിച്ചു കൈകോർത്തിടാം. അമ്മയും പെങ്ങളും പ്രേയസിയും എല്ലാം ഉന്മതൻ ജൈവബോധങ്ങൾ. അമ്മയും പെങ്ങളും പ്രേയസിയും എല്ലാം ഉന്മതൻ ജൈവബോധങ്ങൾ. സ്വച്ഛമാം വാഴ്വിനു വേണ്ടി നമ്മൾ സ്വയം പച്ചിലത്തണലായി മാറുക. പൂവും കനികളും പുസ്തകശാലയും നീട്ടുന്നു പുതുമയാം ലഹരി. പൂവും കനികളും പുസ്തകശാലയും നീട്ടുന്നു പുതുമയാം ലഹരി. പച്ചിലകൾ പാടുന്ന സ്വച്ഛമാം വാഴ്വിൻ്റെ ശുദ്ധ സംഗീതമായി മാറാൻ വീണ്ടും ഉണരുക കൂട്ടുകാരാ. ഒരു പുതുപുലരിയിൽ സൂര്യനായി നീ ഉയരുക കൂട്ടുകാരാ, ഉയരുക കൂട്ടുകാരാ. സാഹിതിക്ക് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് തുടർന്നും ഇത്തരത്തിലുള്ള സാഹിതികൾ ഇനിയും ഉണ്ടാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തട്ടെ. ഞാൻ കരുവാരക്കുണ്ട് ഇരിങ്ങാറ്റ് പുത്തനേഴിയാണ് എൻ്റെ വീട്. ഞാൻ ആദ്യമായിട്ടാണ് ഒരു മത്സരത്തിൽ കവിത അയക്കുന്നത്. കവിതയുടെ പേര് ലഹരി തുന്നിയിട്ട മരണക്കമ്പളങ്ങൾ. മുലപ്പാലിൻ്റെ മധുരവും വാത്സല്യത്തിൻ്റെ താരാട്ടും സ്നേഹത്തിൻ്റെ തലോടലും ഓഹരി ചെയ്ത് വളർത്തിയതിനാലാവണം നോക്കുകൂലി എന്നോണം അമ്മയെ അവൻ ചുറ്റിക ചുംബനത്തിൽ തളർത്തിയിട്ടത്. ലഹരി തിന്ന കരളിൽ മരണമന്ത്രങ്ങൾ അശ്വമേധയാഗം നടത്തിയതിനാലാവാം അനുജന്റെ കുഞ്ഞുമുഖത്തവൻ ആഞ്ഞടിച്ച് അടർത്തിയിട്ടത്. ആ കുഞ്ഞു പൂവിതൾ തുമ്പിനെ നുള്ളിയെറിഞ്ഞത്. ലഹരി നുണഞ്ഞതിനാലാണ് ഉപദേശത്തിന്റെ ഊന്നുവടിയുമായി വന്ന അക്ഷരഗുരുവിനെ അസഭ്യത്തിന്റെ ഉറുമി വീശി നുണഞ്ഞതിനാലാണ് ഉപദേശത്തിന്റെ ഊന്നുവടിയുമായി വന്ന അക്ഷരഗുരുവിനെ അസഭ്യത്തിന്റെ ഉറുമി വീശി അവൻ മൗനത്തിന്റെ ശരശയ്യയിലാക്കിയത്. ആ പുകച്ചുരുൾ മറയിലാണ് 5 വയസ്സാം പെൺപൂവുടൽ അവന്റെ കാമത്തിന്റെ ശിഷ്ടമില്ല ഇഷ്ടമാക്കിയത്. ഒരൊറ്റ തരി കിട്ടാത്തതിന്റെ പേരിലാണ് മുത്തശ്ശനെയും മുത്തശ്ശിയെയും അവൻ പള്ളിക്കാടിന്റെ നിശബ്ദതയിലെത്തിച്ചത്. അതെ, ഒരു തരിക്ക്, ഒരു ചുരുളിന് എത്ര ജീവിതങ്ങളാണ് ഇല്ലാതാവുന്നത്. ഇനി വേണ്ട ലഹരി തുന്നിയിട്ട മരണക്കമ്പളങ്ങൾ. ഒരു ഉദ്ഘാടനമൊന്നല്ല, ഒരു തുടക്കമാണ്.
തുടക്കം എന്ന നിലക്കാണ് ഞാനിവ ഈ കഥ ആദ്യമായിട്ട് അവതരിപ്പിക്കുന്നത്. എല്ലാവരും അവരുടെ രചനകൾ അവതരിപ്പിച്ച് ഈ പരിപാടിയിൽ പങ്കാളികളാവുക. കഥയുടെ പേര് ഭയം എന്നാണ്. പാളിച്ചകൾ ചൂണ്ടിക്കാട്ടിയപ്പോഴാണ് ഞാൻ സുഡാപ്പി ആയത്. ഭരണപാളിച്ചകൾ ചൂണ്ടിക്കാട്ടിയപ്പോഴാണ് ഞാൻ സുഡാപ്പി ആയത്. ഭരണ വികസനത്തെ പുകഴ്ത്തിയപ്പോഴാണ് ഞാൻ സംഘിയായി മാറിയത്. എന്തെങ്കിലും ആവട്ടെ എന്ന് കരുതി മിണ്ടാതിരുന്നപ്പോഴാണ് അവരെന്നെ മങ്കിയാക്കിയത്. അങ്ങനെയാണ് ഞാൻ തൂലികയിലൂടെ പ്രതികരിക്കാൻ തുടങ്ങിയത്. ഇപ്പോൾ